ഇന്ന് ഇൻട്രോ ഒന്നുമില്ല കേട്ടോ, ഇന്ന് നമ്മൾ ഡയറക്റ്റ് വീഡിയോ. അതെ. അപ്പോൾ നമ്മളൊരു നാടൻ പരിപാടിയായിട്ട് വന്നിരിക്കുക. എങ്ങോട്ടും പോകാനൊന്നും പറ്റില്ലല്ലോ, കൊറോണ ലോക്ക്ഡൗൺ അല്ലേ. സോ നമ്മൾ ഇവിടെ ഒരു മുളംകുറ്റിക്കകത്ത് തേനീച്ച, ചെറുതേനീച്ച കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കെണി വെച്ച് മറ്റേ വീടിൻ്റെ തറയുടെ പൊത്തിനകത്തു നിന്നൊക്കെ പിടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അത് തേനുണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കളക്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. പുറത്ത് നല്ല മഴ കേട്ടോ, മഴയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ കുറച്ച് കുഞ്ഞ് തുളയിട്ടിട്ട് ഇതിൻ്റെ ആ വാതിലിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് മെല്ലെ അതിനെ അടിക്കണം. അതായത് ആ കുറ്റിയിൽ ഇങ്ങനെ ഒരു മുട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഭടന്മാർ ഫൈറ്റേഴ്സ് എല്ലാം വേഗം ചാടി പുറത്ത് ചാടും. ഓൾമോസ്റ്റ് ഒരു മുക്കാലും തേനീച്ച അതിനകത്ത് വന്ന് കയറും. പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഉള്ളിൽ. അവരാണ് നമ്മളൊന്നും ചെയ്യൂല. ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. മൂക്കിലും ചെവിയിലൊക്കെ വന്ന് കയറി ഇറുക്കി പിടിക്കും. ചെറുതനാണ്ട് കൊത്തത്തൊന്നുമില്ല, എന്നാലും ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ എന്നെ തട്ടി കയറ്റിയിട്ടോ. ഇനി നമുക്ക് ആ സൈഡിലുള്ള സാധനങ്ങളെല്ലാം നമ്മളൊന്ന് വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ട് ആരക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ മെല്ലെ ഇത് പൊക്കാൻ പോവാണ്. ഈച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പുകച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈച്ചകൾ ഇങ്ങനെ മാറി നിന്നു നമ്മുടെ മേത്തേക്കൊന്നും വരാതെ. ഞാൻ അവിടെ ഒരു തുണി ചുരുട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ പുക വരും. സൂപ്പറായില്ലേ? അല്ല, ഈച്ച പറക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടാണ് കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇതിനകത്ത് 3 അറയായിരുന്നു ഈ കുറ്റിയിൽ നമ്മൾ ചെയ്തിരുന്നത്. ആദ്യത്തെ അറ എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് കാണുന്നത്. അതിനകത്ത് പൂമ്പൊടിയും തേനൊക്കെ ഉണ്ട്. അതിന് ശേഷം മുട്ട, അതിനുശേഷം മുഴുവനായിട്ട് തേനാണ്. സൂപ്പറായിട്ട്. നമ്മൾ ഈ ആദ്യത്തെ ഭാഗം എടുക്കുന്നില്ല കേട്ടോ, ആ പോർഷൻ നമ്മൾ എടുക്കുന്നില്ല. അത് അവരുടെ ഭക്ഷണത്തിന് വേണ്ടി തന്നെ നമ്മൾ നിലനിർത്തുന്നു. അപ്പോൾ അത് എടുത്താലും വലിയ കാര്യമില്ല. അപ്പോൾ നമ്മൾ അതിന് പുറകോട്ടുള്ളതാ ഈ ഭാഗം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മുഴുവനും 2 കുറ്റിയിലും രണ്ട് സൈഡിലും നിറച്ച് തേനാണ്. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ ഇത് എടുക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം ഈ മുട്ടകൾക്കൊന്നും ഡാമേജ് ഉണ്ടാവരുത്. ഇതിനകത്ത് റാണിയുണ്ട്. ഈ റാണി പുറത്ത് പോകരുത്, നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്നും ഒരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. വളരെ നൈസായിട്ട് ഈ ഭാഗം ഉണ്ടോ, അത് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് അമ്മയുണ്ട്, ചാക്കോച്ചിയുണ്ട്, ഏഞ്ചലുണ്ട്, ജസ്റ്റിയുണ്ട്, ഞാനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് ഇത് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. അപ്പം എല്ലാവരും അവരവരുടെ റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ? അത് എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എല്ലാവരും വളരെ ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മുളംകുറ്റിയിലെ ഒരു സൈഡിലത്തെ തേന് ആ മൊത്തത്തിൽ ഇങ്ങനെ മെഴുകോട് കൂടി എടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ തേനിങ്ങനെ ഒലിച്ചു വരും. ആ പൂമ്പൊടി ഒഴിവാക്കിയിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്. അവരുടെ ഭക്ഷണമാണ് അതെല്ലാം, നമ്മളത് കളയാൻ പാടില്ലല്ലോ. ശരിക്കും ഇത് ഒന്നിച്ചിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് പറഞ്ഞ പോലെ ഇത് വെയിലത്തങ്ങ് വെച്ച് ഒരു തുണിയിൽ വെച്ച് വെയിലത്ത് വെച്ചാൽ ഫുള്ള് പോരും തേന്. പക്ഷെ നമുക്ക് പുറത്ത് നല്ല മഴയാണ്, നമുക്ക് ഒരു നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ ആ കുറ്റി അതേപോലെ അടച്ച് ഭംഗിയായിട്ട്, ഒത്തിരി നേരം തുറന്നു നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് അടച്ച് വൃത്തിയാക്കി അതിൻ്റെ സ്ഥലത്ത് കൊണ്ട് കെട്ടി വെച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കുപ്പിയിലാക്കിയ ഈച്ചേനൊക്കെ അവിടെ തട്ടി പുറത്തിടും. അപ്പോൾ ഇതുങ്ങളെല്ലാം പറന്ന് അതുങ്ങളുടെ കൂടിൻ്റെ അടുത്തോട്ട് ചെല്ലും. വഴി തെറ്റാതെ വീട്ടിൽ പോകും. കൃത്യമായിട്ട് അവിടെ പോയി കയറും. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് കിടക്കുകയാണ്. നമ്മൾ നല്ലൊരു തോർത്തും കൊണ്ടെടുത്ത് ഒരു പാത്രത്തിൽ ചുറ്റി അതിനകത്തോട്ട് നമ്മൾ ഈ തേൻ അങ്ങനെ ഒഴിച്ച് വെക്കുകയാണ്. ഇത് ശരിക്കും നേരത്തെ പറഞ്ഞ വെയിലത്ത് വെച്ചാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ അങ്ങ് ചെയ്യുക തൽക്കാലത്തേക്ക്. ശരിക്കും വെയിലത്ത് വെച്ചിട്ടൊക്കെ വെക്കണം. അതിനകത്ത് എന്തെങ്കിലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് എടുത്ത് വെക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ വെയിൽ കൊള്ളിക്കാൻ ഒരു വഴിയില്ല. അതുകൊണ്ട് നമുക്ക് വേഗം ഇത് അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കാം. അതെ, എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുക കേട്ടോ. എന്താ കളർ? ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് തൊട്ട് നിൽക്കാൻ, വടിച്ച് നിൽക്കാൻ. തൊട്ട് നിൽക്കാനല്ല, അതാ തുടങ്ങി പരിപാടികൾ തുടങ്ങി. നമ്മൾ ആളാം വീതം ഓടി നടന്ന് പരിപാടികൾ തുടങ്ങി കേട്ടോ. ഇനി ഇത് ഇവരുടെ ഏരിയ. അപ്പോൾ അങ്ങനെ ആളാം വീതം എല്ലാവരും കഴിക്കൽ തുടങ്ങി. ഇനിയിപ്പോൾ ഈ ബാക്കി പാത്രത്തിലുള്ളതെല്ലാം നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് നമുക്ക് കുടിക്കാനായിട്ട് തേൻ വെള്ളമായിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കണം. കാരണം നമുക്കതങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. മറ്റേത് വേഗം കുപ്പിയിലോട്ട് ഒഴിച്ചു വെക്കണം. അതുപോലെ തന്നെ
ഇത് തേൻ വെള്ളമാക്കി കുടിക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും കിട്ടില്ല, ഇത് മൊത്തം തീരും. അടിപൊളി അടിപൊളി അല്ലേ? അപ്പം നമുക്കിനി ഇത് ഭദ്രമായിട്ട് കുപ്പിയിലാക്കാം കേട്ടോ. ബാക്കി ഫിനിഷിംഗ് സ്റ്റേജിലാണ്. നല്ല ഉണങ്ങിയ പ്ലാവല തുടച്ചെടുത്ത് വൃത്തിയാക്കി അത് വെച്ചിട്ടാണ് നമ്മൾ കുപ്പിയിലോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഭംഗിയായിട്ട്, അതെ അതന്നെയാണ് സത്യം, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പം നമ്മളിതെല്ലാം ഒഴിച്ചെടുത്ത് ഏകദേശം ഒരു 1/2 ലിറ്റർ നമുക്ക് കിട്ടിയ, ഒരു 1/2 കിലോ നമ്മുടെ കയ്യിൽ സാധനമുണ്ട്. അപ്പം ബാക്കി നമ്മൾ എന്ത് ചെയ്യാണ്, ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്ത് നല്ല അടിപൊളിയായിട്ട് ആ പ്ലാവല അടക്കം നമ്മൾ കഴുകിയെടുക്കും. കളയില്ല, എന്നിട്ട് ഇതിങ്ങനെ കുടിക്കും. അത് ഓൾറെഡി പിള്ളേർ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് നമ്മളതേ തുറന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തേൻ വെള്ളം റെഡിയായി കഴിഞ്ഞു. അങ്ങനെ തേൻ വെള്ളം കുടിക്കുന്നതോടുകൂടി ഈ ആഴ്ചത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും ബൈ ബൈ.